ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ കാണിക്കുന്നത് വള്ളം നീറ്റിലിറക്കുന്നതാണ് കേട്ടോ. ചുണ്ടൻ വള്ളമൊന്നുമല്ല, സാധാരണ ഒരു വള്ളം. ഇതിപ്പോൾ ഞങ്ങളുടെ മൂന്നാമത്തെ വള്ളമാണ്. ഇതിൻ്റെ പെയിൻറ്റടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിൻ്റ് അടിച്ച വീഡിയോസൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പം വെള്ളത്തിലേക്ക് ഇറക്കുന്ന വീഡിയോസ് കാണിക്കാം കേട്ടോ. ഈ കാണുന്നതൊക്കെ കണ്ടമാണ് കേട്ടോ. കണ്ടത്തിൽ ഇതേ വെള്ളമെല്ലാം കയറ്റിയിട്ടിരിക്കുന്ന ടൈമാണ്. ഒരു കൃഷി കഴിഞ്ഞാൽ അടുത്ത വെള്ളം കയറ്റിയിട്ടിട്ടാണ് കേട്ടോ അടുത്ത കൃഷി തുടങ്ങുന്നത്. അപ്പോൾ ഇതാ വെള്ളം കയറ്റിയിട്ടിരിക്കുവാണ്. ഇതാ സൂര്യൻ ദേ താഴ്ന്നുകൊണ്ടിരിക്കുന്നു. സൂര്യാസ്തമയാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് ഇവിടെ വന്ന് നോക്കി നിൽക്കാറുണ്ട് കേട്ടോ. നല്ലൊരു വൈബല്ലേ. ഈ കാണുന്നത് പുഴയാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് പുഴയും ബാക്ക് സൈഡ് കണ്ടവും ഒക്കെയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇത്. ഇത് പുളുങ്ങുന്നെന്നാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് അങ്ങോട്ട് ചിറയാണ് കേട്ടോ. കുറേ തെങ്ങുകളുണ്ട്. കണ്ട, നെഹ്റു ട്രോഫിയുടെ ടൈം ആയതുകൊണ്ട് ചുണ്ടൻ വള്ളങ്ങളൊക്കെ ദേ റിഹേഴ്സൽ എടുക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ഇപ്പോൾ രാവിലെയും വൈകിട്ടും അവരുടെ റിഹേഴ്സൽ കാണാം. വള്ളം ഓടിക്കാനായിട്ടുള്ള രീതിയിലെല്ലാം ഇറക്കിയിട്ടിരിക്കുവാണ് കേട്ടോ. ഈ വള്ളം കണ്ടത്തിലൂടെ കറക്കി ഞങ്ങൾ ഫ്രണ്ടിലോട്ട് വരാനായിട്ടാണ്. ഈ കാണുന്ന ചുണ്ടൻവള്ളം നേരത്തെ തൊഴിഞ്ഞു പോയ ചുണ്ടൻവള്ളം തന്നെയാണ് കേട്ടോ. ഇവർക്ക് ഇന്നൂടെയുള്ള റിഹേഴ്സൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് തന്നെ ഇവർ മാക്സിമം ഒരുപാട് ടൈം റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ബാക്കിലേക്ക് തുഴഞ്ഞു പോയിട്ട് വള്ളം ഒന്ന് സ്റ്റഡി ആയിട്ട് പിന്നെയും വീണ്ടും ഇവർ തുഴയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ബാക്കിലേക്ക് പോകുന്നത്. നാളെ ഇത് കരയ്ക്ക് കയറ്റി വള്ളം. പിന്നെ എന്നിട്ട് ഇവർ നെഹ്റു ട്രോഫിയുടെ അന്നാണ് കേട്ടോ ഇത് നീറ്റിലിറക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവർ മാക്സിമം ഇങ്ങനെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വള്ളം ദേ ഫ്രണ്ടിൽ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വിചാരിച്ചു ഈ വള്ളത്തിലൊന്ന് യാത്ര ചെയ്യാമെന്ന്. അതിന് ദേ കയറൊക്കെ അഴിക്കുന്നുണ്ട്. നമ്മുടെ ശിവപ്രിയ വേറൊരു വള്ളം കിടക്കുന്നുണ്ട്. ആ വെള്ളത്തെ ഞാൻ യാത്ര ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വള്ളത്തെ കയറി. എൻ്റെ കുഞ്ഞൂസിന് ഇതാ പേടിയായിട്ട് വയ്യ. അവൾ എന്നെ മുറുക്കെ പിടിച്ചിരിക്കുക. എനിക്കും ഒരു ചെറിയ പേടിയുണ്ട് കേട്ടോ. ഈ വള്ളത്തെ കയറി ഇരുന്നപ്പോൾ മുതൽ കാര്യം ഭയങ്കര സ്പീഡായിരുന്നു വള്ളത്തിന്. കണ്ടോ വെള്ളമൊക്കെ കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ? ഞാനത് കാരണം പേടിച്ചാണ് കേട്ടോ ഈ വള്ളത്തെ ഇരിക്കുന്നത്. നല്ല സ്പീഡാണ്. എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു കേട്ടോ ഈ വള്ളത്തെ കയറിയപ്പോൾ മുതൽ. കണ്ടോ വെള്ളമൊക്കെ മറിയുന്ന കണ്ടോ. അത്ര സ്പീഡായിരുന്നു ഈ വള്ളത്തെ കയറിയിട്ട്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ യാത്ര. ഇത് സന്ധ്യ മയങ്ങുന്ന ടൈം. നല്ല രസമുണ്ട്, നല്ല കാറ്റും. ആഹാ, ആകാശമൊക്കെ കണ്ടില്ലേ. നല്ല തണുത്ത അന്തരീക്ഷമായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും. ഇതേ ഇരുട്ട് വീണ്ടും കൂടി ഇതേ വള്ളം റിഹേഴ്സൽ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇവർക്ക് നെഹ്റു ട്രോഫിയിൽ നല്ലൊരു വിജയം കരസ്ഥമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കാര്യം ഇവർ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞതായി ഇവിടെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.